ഹായ് ഫ്രണ്ട്സ്, ടെക്സോണിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുന്നത് ഒരു 4x4 മെട്രിക്സ് കീപാഡാണ്. അപ്പോൾ ഇതാണ് ആ ഒരു സാധനം. ഇതിന് 4x4 എന്ന് പറയാൻ കാരണം, ഇത് നോക്കിയാൽ അറിയാം, ഇതിൽ 4 കോളം, ഓക്കെ, താഴോട്ട് 4 കോളവും അതുപോലെ തന്നെ 4 റോയുമാണ് വരുന്നത്. ഓക്കെ, അപ്പം ഇത് സത്യത്തിൽ എന്താണെന്ന് വെച്ചാൽ ഒരു കോമ്പിനേഷൻ ഓഫ് സ്വിച്ചസാണ്. ഈ 1, 2, 3 അങ്ങനെ കാണുന്നത് എല്ലാം ഓരോ സ്വിച്ചുകളാണ്. ഇങ്ങനെ ടോട്ടലി ഒരു 16 സ്വിച്ചാണ് ഈ ഒരു പാനലിൽ വരുന്നത്. ഓക്കെ, പിന്നെ ഈ ഒരു ഭാഗത്തു നിന്നാണ് അതിൻ്റെ ഔട്ട്പുട്ട് നമ്മൾ എടുക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു ഫീമെയിൽ പോർട്ടാണ് കൊടുത്തിരിക്കുന്നത്. 8 പിന്നുകളാണ് അല്ലെങ്കിൽ 8 ഹോളുകളാണ് അതിൽ വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളൊരു മെയിൽ ടൈപ്പ് ജമ്പർ വയർ ഉപയോഗിച്ച് വേണം ഇതിൽ നിന്നുള്ള ഔട്ട്പുട്ട് എടുക്കേണ്ടത്. പിന്നെ ഇതിൻ്റെ മെഷർമെൻറ്റൊക്കെ പറയുകയാണെങ്കിൽ ഇതിൻ്റെ ലെങ്ത് വരുന്നത് ഒരു 7.5 സെൻറ്റിമീറ്ററാണ്. അതുപോലെ വിഡ്ത് വരുന്നത് 7 സെൻറ്റിമീറ്ററുമാണ്. പിന്നെ ഇത് ഒരു പരിധിവരെ ഫ്ലെക്സിബിളാണ്, അതൊരു അഡ്വാൻറ്റേജ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കേറിലായിട്ടുള്ള സർഫസിലൊക്കെ ഈ ഒരു പാനിൽ സ്റ്റിക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ സ്റ്റിക്ക് ചെയ്യാൻ വേണ്ടി ഇതിൻ്റെ ബാക്കിലായിട്ട് അവർ ഒരു ഗ്ലൂ അപ്ലൈ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മൾ സാധാരണ സ്റ്റിക്കറിലൊക്കെ കാണുന്ന ആ ഒരു ടൈപ്പിലാണ് വരുന്നത്. ഇതിപ്പോൾ ഞാൻ കുറച്ച് നാൾ ഉപയോഗിച്ചാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ ബാക്കിലായിട്ടൊരു ഒരു കവറിങ് വരുന്നതാണ്. അത് റിമൂവ് ചെയ്തിട്ട് നമുക്ക് ഏതൊരു സർഫസിൽ വേണമെങ്കിലും സ്റ്റിക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, പിന്നെ ഇതിൻ്റെ ഇൻറ്റേർണൽ കണക്ഷൻസ് അറിയാൻ വേണ്ടി ഇതിൻ്റെ ബാക്കിൽ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ നമുക്ക് എളുപ്പം മനസ്സിലാവുന്നതാണ്. ഓരോ ലൈനും ട്രേസ് ചെയ്താലും അതിൻ്റെ കണക്ഷൻ നമുക്ക് പെട്ടെന്ന് പിടികിട്ടുന്നതേ ഉള്ളൂ. ഓക്കെ, ഇവിടെ ഒരു സ്വിച്ച് ഒന്ന് പ്രസ് ചെയ്യുമ്പോഴത്തേക്കും കണ്ട ആ ഒരു ഭാഗം ക്ലോസ് ആവുന്ന കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു സ്വിച്ച് ഓണാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. ഇത് മെയിനായിട്ടും നമുക്ക് അർഡിനോ പ്രൊജക്റ്റിനും അതുപോലെ ഒരുപാട് DIY പ്രൊജക്റ്റിനും ഒക്കെ യൂസ്ഫുള്ളാണ്. ഇപ്പം ഉദാഹരണം പറഞ്ഞാലും നമുക്ക് പാസ്വേഡ് ഉപയോഗിച്ച് അൺലോക്ക് ചെയ്യാവുന്ന അല്ലെങ്കിൽ തുറക്കാവുന്ന ഡോറ്, അല്ലെങ്കിൽ ലോക്കർ, അല്ലെങ്കിൽ ബോട്ടിൽ ഫില്ലർ, അതുപോലുള്ള ചെറിയ ചെറിയ പ്രോജക്റ്റിന് എല്ലാം ഈ ഒരു കീപാഡ് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വർക്കിംഗ് സിമ്പിളായിട്ട് ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം ഫ്രണ്ട്സ്. അപ്പം ഇതിൻ്റെ ഒരു വർക്കിംഗ് എങ്ങനെയാണെന്ന് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ആദ്യം ഇതിൻ്റെ റോയും കോളവും ഒന്നും അറിഞ്ഞിരിക്കണം. അപ്പം താഴോട്ട് 1, 2 സ്റ്റാർ, അതുപോലെ 2 മുതൽ 0 വരെ, അങ്ങനെ താഴേക്കാണ് ഇതിൻ്റെ ഓരോ കോളം വരുന്നത്. C1, C2, C3, C4 അങ്ങനെ താഴേക്കാണ് ഓരോ കോളം. അതുപോലെ ലെഫ്റ്റ് ടു റൈറ്റ്, 1 തൊട്ട് A വരെ, അതുപോലെ 4 തൊട്ട് B വരെ, അങ്ങനെയാണ് ഇതിൻ്റെ റോ പോകുന്നത്. അത് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. ഓക്കെ, ഇനിമേ അങ്ങനെ 4 റോയും 4 കോളവുമാണ്, അതാണ് ഇതിനെ 4x4 എന്ന് വിളിക്കുന്നത്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു ഭാഗത്തു നിന്നാണ് ഇതിൻ്റെ ഔട്ട്പുട്ട് നമ്മൾ എടുക്കുന്നത്. ഓക്കെ, അപ്പം ഈ ഒരു ഫ്രണ്ട് ഫേസിംഗ് ആയിട്ട് ഈ ഒരു രീതിയിൽ വയ്ക്കുകയാണെങ്കിൽ ഇവിടെ വരുന്ന ഓരോ പിന്നിൻ്റെയും കണക്ഷനാണ് ഇവിടെ ഞാനിവിടെ കാണിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പം ആദ്യത്തെ 4 പിന്ന് റോയുടെയാണ്. R1, R2, R3, R4 അങ്ങനെ 4 റോയുടെ കണക്ഷനാണ്. 5 മുതൽ 8 വരെയുള്ളത് 4 കോളത്തിൻ്റെ കണക്ഷനാണ്. C1, C2, C3, C4 ഫ്രണ്ട്സ്. അപ്പോൾ ഇതൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു സർക്യൂട്ടാണ് എടുത്തിരിക്കുന്നത്. വേറെ ഒന്നുമില്ല, ഈ ഒരു LED ബൾബ് ഈ ഒരു ബാറ്ററിയിലേക്ക് കൊടുത്തിരിക്കുകയാണ്. അതിൻ്റെ പോസിറ്റീവ് കണക്ഷൻ നമ്മൾ ഡിസ്കണക്ട് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, അപ്പം ഈ രണ്ട് ഇതിൻ്റെ പോയിൻറ്റിനിടയ്ക്കാണ് നമ്മുടെ സ്വിച്ച് കണക്ട് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പം ഇത് രണ്ടും ഷോർട്ട് ആകുമ്പോഴത്തേക്കും LED ഗ്ലോ ചെയ്യുന്ന കാണാം. ഓക്കെ, അത്രേ ഉള്ളൂ. ഇനിയിപ്പം നമുക്ക് ചെയ്യേണ്ടത് ഈ ഒരു സ്വിച്ചിൽ ഏതെങ്കിലും ഒരു ബട്ടൺ അസ്യൂം ചെയ്യുക. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യുകയാണ്. ഓക്കെ, അതായത് ഇപ്പം എനിക്കിപ്പം 5 എന്ന ആ ഒരു ബട്ടൺ പ്രസ് ചെയ്യുമ്പോഴാണ് ഈ ഒരു ലൈറ്റ് ഗ്ലോ ചെയ്യേണ്ടതെന്ന് നമ്മൾ അസ്യൂം ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിനുവേണ്ടി കണ്ടുപിടിക്കേണ്ടത് ആ 5 എന്ന ആ ഒരു ബട്ടൻ്റെ അല്ലെങ്കിൽ ആ ഒരു സ്വിച്ചിൻ്റെ പൊസിഷൻ ഏതാണെന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, അതായത് അതിൻ്റെ റോയും കോളം ഏതാണെന്നൊന്ന് കണ്ടുപിടിക്കാം. അപ്പം അതിന് ഈ ഒരു ഡയഗ്രം നമുക്ക് ഒന്ന് ഉപയോഗിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ 5 എന്ന ബട്ടൻ്റെ ആദ്യം അതിൻ്റെ റോ നമുക്ക് നോക്കാം. അപ്പം മേളിൽ നിന്ന് R1, R2, R3, R4, അതിൽ 5 വരുന്നത് സെക്കൻഡ് റോയിലാണ്, R2വിലാണ് 5 വരുന്നത്. ഇനി അതിൻ്റെ കോളമാണെങ്കിലോ C1, C2, C3, C4, C2 എന്ന കോളത്തിലാണ് 5 വരുന്നത്. ഇനി അതിൻ്റെ കണക്ഷൻ
പറഞ്ഞു തരാം. നമ്മൾ ഓൾറെഡി ഇതിൻ്റെ ഔട്ട്പുട്ട് എങ്ങനെയാണ് വരുന്നതെന്ന് പറഞ്ഞിരുന്നു. ഓക്കെ, അതിൽ അപ്പോൾ നമ്മുടെ ഫൈവിൻ്റെ പൊസിഷൻ ആർ ടുവിലും സി ടുവിലാണ്. ഓക്കെ, അതായത് കോളം നമ്പർ ടു, റോ നമ്പർ ടു. ഇനി ഇവിടെ എട്ട് പിന്നാണ് വരുന്നതെന്ന് പറഞ്ഞു. അതിൽ ആർ വൺ, ആർ ടു, ആർ ത്രീ അങ്ങനെയാണ് പോകുന്നത്. അഞ്ചാമത്തെ പിന്നു മുതൽ എട്ട് വരെയാണ് സി വൺ, സി ടു, സി ത്രീ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൽ ഈ രണ്ട് വയറിൽ ഒരെണ്ണം ആർ ടുവിൽ ഫിക്സ് ചെയ്യാം. അടുത്തത് എൽ ഇ ഡിയുടെ ഈ ഒരു പോസിറ്റീവ് പിന്നാണ്. ഇത് നമുക്ക് സി ടുവിൽ വൺ, ടു, ത്രീ, ഫോർ, ഫൈവ്, സിക്സ് ആറാമത്തെ ഒരു പിന്നാണ് സി ടു വരുന്നത്. ഓക്കെ, അപ്പം ഇനി നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച പോലെ ആ ഫൈവിൽ, ഫൈവ് എന്ന സ്വിച്ചിൽ പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് എൽ ഇ ഡി ഗ്ലോ ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാം. ഓക്കെ, ഫൈവിൽ പ്രസ് ചെയ്യുമ്പം എൽ ഇ ഡി ഗ്ലോ ചെയ്യുന്നുണ്ട്. എന്നാൽ വേറെ സ്വിച്ച് ഒന്നും പ്രസ് ചെയ്താൽ ഈ ഒരു ലൈറ്റ് ഗ്ലോ ആവുകയില്ല. ഓക്കെ, അപ്പം ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു വർക്കിംഗ്. ഓക്കെ, ഇനി ഒരു എക്സാമ്പിളും കൂടെ പറയാം. ഇനിയിപ്പം നമ്മൾ ബിയിൽ, അല്ലെങ്കിൽ ബി വേണ്ട, സിയിൽ പ്രസ് ചെയ്താൽ ഈ ഒരു ലൈറ്റ് ഗ്ലോ ചെയ്യുന്ന രീതിയിലാക്കാം. അപ്പം സിയുടെ റോയും കോളം ഏതാന്ന് നോക്കാം. റോ വരുന്നത് വൺ, ടു, ത്രീ, മൂന്നാമത്തെ റോയാണ്. അപ്പം ഈ റോയുടെ ഈ ഒരു പിന്ന് നമ്മൾ ചേഞ്ച് ചെയ്യാൻ പോവാണ്. വൺ, ടു, ത്രീ, മൂന്നാമത്തെ റോയാണ്. ഓക്കെ, ഇനി അതിൻ്റെ കോളം നോക്കുക. നാലാമത്തെ കോളം ഏറ്റവും ലാസ്റ്റ് കോളമാണ്. അപ്പം ഇവിടെ എട്ടാമത്തെ പിന്നാണ്. ഓക്കെ, ഇനി നോക്കുക, സി പ്രസ് ചെയ്യുമ്പം ലൈറ്റ് ഗ്ലോ ചെയ്യുന്നുണ്ടോ നോക്കുക. ഓക്കെ, മറ്റ് ബട്ടണുകൾ അല്ലെങ്കിൽ സ്വിച്ചുകളൊന്നും പ്രസ് ചെയ്താൽ ആ ലൈറ്റ് ഗ്ലോ ആവുകയില്ല. സി മാത്രം പ്രസ് ചെയ്താലേ അത് ലൈറ്റ് ആവുകയുള്ളൂ. ഓക്കെ, അപ്പം ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു വർക്കിംഗ്. വളരെ സിമ്പിളാണ്, നേരത്തെ പറഞ്ഞാൽ ഒരുപാട് ആപ്ലിക്കേഷനിൽ യൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, പിന്നെ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഏകദേശം ഒരു 200 രൂപ അടുത്ത് വരും. അപ്പോൾ നമുക്കിത് ഓൺലൈനായിട്ട് അവൈലബിളാണ്, ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ അവൈലബിളാണ്. പിന്നെ ഈ ഒരു DIY പ്രോജക്റ്റ് അല്ലാതെ നമുക്ക് വേണമെങ്കിൽ ഇത് നമ്മുടെ പഴയ ലാൻഡ് ഫോണിലൊക്കെ വേണമെങ്കിൽ ഒന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്യാവുന്നതാണ്. അതായത് കീപാഡൊക്കെ കംപ്ലൈൻ്റ് ആയിട്ടുള്ള ലാൻഡ് ഫോണുകളിലൊക്കെ, സാധാരണ റബ്ബർ ടൈപ്പൊക്കെ കീപാഡ് വരുന്ന ഫോണൊക്കെ പെട്ടെന്ന് അതിൻ്റെ ആ ഒരു കട്ടയൊക്കെ പെട്ടെന്ന് പോകുന്ന കാണാറുണ്ട്. അപ്പോൾ അതിനൊക്കെ പകരം ഇത് വേണമെങ്കിൽ ഒന്ന് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം ഇതിൻ്റെ തന്നെ ഒരു ഇൻറ്റേണൽ കണക്ഷനാണ് ആ ഒരു കീപാഡിലും വരുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നേരത്തെ പറഞ്ഞ പോലെ ഒരു ജമ്പർ വയർ ഉപയോഗിച്ച് ഔട്ട്പുട്ട് എടുത്ത് ആ ഒരു PCBയിൽ സോർട്ട് ചെയ്താൽ വർക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ABCD എന്നുള്ള ഈ ഒരു ലെറ്ററിങ് ഇല്ലാതെ ഉള്ളി നമ്പേഴ്സും മാത്രമായിട്ടുള്ള കീപാഡ് നമുക്ക് അവൈലബിൾ ആണ്. അതിനെ 4x3 മെട്രിക്സ് കീപാഡ് എന്ന് പറയും. അതായത് 4 റോയും 3 കോളവും. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.